നമസ്കാരം. ആംഫറ്റ്യൂബിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയവുമായിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രസന്റേഷനിലേക്ക് നോക്കാം. വെന്റിലേറ്റർ, മെഡിക്കൽ വെന്റിലേറ്റർ ഇന്ന് നമ്മുടെ ആരോഗ്യ മേഖലയിൽ വളരെയധികം ഭയപ്പെടുത്തുന്ന, ഒരുപക്ഷെ നമ്മളെ ഉത്കണ്ഠയിലാക്കുന്ന ഒരു പദമാണ് മെഡിക്കൽ വെന്റിലേറ്റർ എന്നത്. പലപ്പോഴും നമ്മുടെ ഉറ്റവർ ഉടയവർ ആരോഗ്യ അവസ്ഥ മോശമായി കോവിഡിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ശ്വാസ തടസ്സം നേരിടുന്ന പ്രയാസം കൊണ്ടോ ആശുപത്രിയിലേക്കാക്കുമ്പോൾ വെന്റിലേറ്ററിലാക്കാനുള്ള തീരുമാനത്തിലേക്ക് നമ്മൾ വളരെ ഭയപ്പെട്ടുകൊണ്ടും പ്രയാസപ്പെട്ടുകൊണ്ടുമാണ് എത്താറുള്ളത്. എന്താണ് ഈ വെന്റിലേറ്റർ? അതിൻ്റെ വ്യത്യസ്തമായ രൂപങ്ങൾ, വ്യത്യസ്തമായ തരങ്ങൾ ഏതൊക്കെയാണ്? അതെങ്ങനെയാണ് പ്രവർത്തിക്കുക? ഏതാണ് ഓരോ രോഗിക്കും ആവശ്യമായത് എന്നൊക്കെയുള്ളതിനെപ്പറ്റി ഒരു ലഘുവായ ധാരണ, ഒരു ലളിതമായ ധാരണ നമുക്കുണ്ട് എങ്കിൽ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുവാനും കൂടുതൽ ആശങ്കയില്ലാതെ, ടെൻഷനില്ലാതെ കാര്യങ്ങളെ അഭിമുഖീകരിക്കുവാനും നമുക്ക് സാധിച്ചേക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സെഷൻ ആംഫറ്റ്യൂബിൽ പ്രസന്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് വെന്റിലേറ്ററിന്റെ ഉപയോഗം? വെന്റിലേറ്റർ എന്നത് വളരെ ചുരുക്കി പറഞ്ഞാൽ ഉച്ഛ്വാസത്തിന് വളരെയധികം പ്രയാസം നേരിടുന്ന ഒരു രോഗിക്ക്, അതായത് സ്വന്തമായി ശ്വസിക്കാനോ ഉച്ഛ്വസിക്കാനോ കഴിയാത്ത ഒരു രോഗിക്ക് സഹായം കൊടുക്കുവാൻ വേണ്ടിയിട്ട്, അവരുടെ ശ്വാസം കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യന്ത്രമാണ് വെന്റിലേറ്റർ. ഇത് പല ഘട്ടത്തിലും ജീവൻ രക്ഷാ യന്ത്രമായിട്ട് ആശുപത്രികളിലും അതോടൊപ്പം ആംബുലൻസുകളിലും ഉപയോഗിക്കുന്നു. വ്യത്യസ്ത തരം വെന്റിലേറ്ററുകൾ ഓരോ രോഗിയുടെയും അപകട നില അനുസരിച്ച്, ശ്വസിക്കാനുള്ള അവരുടെ ത്രാണി എത്രത്തോളമാണ് എന്നുള്ളതിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഏതൊക്കെയാണ് വ്യത്യസ്ത തരം വെന്റിലേറ്റർ എന്ന് നോക്കാം. ഒന്നാമത്തത് ഫേസ് മാസ്ക് വെന്റിലേറ്റർ. നമ്മുടെ മുഖത്ത് നമ്മൾ വയ്ക്കുന്ന മാസ്ക്, ആ മാസ്കിലേക്ക് ഘടിപ്പിക്കുന്ന വെന്റിലേറ്റർ. മൂക്കും വായയും ഉൾപ്പെടുന്ന ഭാഗം മുഴുവനായും മൂടിയിരിക്കുന്ന, ഒട്ടും വിടവില്ലാതെ ചേർന്നിരിക്കുന്ന തരത്തിൽ ഘടിപ്പിക്കപ്പെട്ട മാസ്കിലേക്ക് വളരെ ഉന്നതമായ മർദ്ദത്തിൽ, നല്ലൊരു പ്രഷറിൽ പ്രാണവായു പമ്പ് ചെയ്ത് കൊടുക്കുന്ന മെത്തേഡാണ് ഫേസ് മാസ്ക് വെന്റിലേറ്ററിലുള്ളത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് ടൈപ്പിലുണ്ട് ഇതിൻ്റെ ഒരു ശ്വാസോച്ഛ്വാസം കൊടുക്കുന്ന രീതി. ഒന്ന് ഇൻവേസീവ് ആൻഡ് മറ്റേത് നോൺ ഇൻവേസീവ്. നമുക്ക് ശ്വാസനാളത്തിലേക്കോ ശ്വാസകോശത്തിലേക്കോ ഒരു ട്യൂബിൻ്റെ സഹായത്തോടു കൂടി ശ്വാസം കൊടുക്കുകയോ എടുക്കുകയോ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇൻവേസീവ്. അകത്തേക്ക് കടത്തിവിടുക എന്നുള്ളതാണ് ഇൻവേസീവ് എന്നുള്ളതിൻ്റെ ഇൻവേർഷൻ. നോൺ ഇൻവേസീവ് എന്ന് പറയുമ്പോൾ അങ്ങനെ ട്യൂബ് കടത്തിവിടാതെ നല്ല മർദ്ദത്തിൽ മൂക്കിലേക്കും വായിലേക്കും ഇത് പമ്പ് ചെയ്താൽ ആ രോഗിക്ക് ശ്വസിക്കാൻ കഴിയുന്ന അവസ്ഥയാണ് നോൺ ഇൻവേസീവ് മാർഗം. ഫേസ് മാസ്ക് വെന്റിലേറ്റർ ഒരു നോൺ ഇൻവേസീവ് മാർഗമാണ്. രണ്ടാമത്തത് മെക്കാനിക്കൽ വെന്റിലേറ്റർ ആണ്. യാന്ത്രികമായ, വളരെ യന്ത്രസഹായത്തോടു കൂടി ശ്വാസോച്ഛ്വാസം കൊടുക്കുക. ഇവിടെ ഒരു രോഗിയുടെ മൊത്തമായ ശ്വാസോച്ഛ്വാസ പ്രക്രിയ ഈ യന്ത്രം ഏറ്റെടുക്കുകയാണ്. ഇത് ഈ ശ്വാസനാളത്തിലേക്ക്, ശ്വാസകോശത്തിലേക്ക് ഓക്സിജൻ, പ്രാണവായു കൊടുക്കുകയും അതോടൊപ്പം ഉച്ഛ്വാസം, കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ചെടുത്ത് വെളിയിലേക്ക് തള്ളുകയും ചെയ്യുന്ന പ്രക്രിയ പൂർണ്ണമായും ഈ യന്ത്രമാണ് ചെയ്യുക. അതോടൊപ്പം ഈ വായുവിലെ മർദ്ദം, ഈർപ്പം, ഊഷ്മാവ്, അത്തരം ഘടകങ്ങളെയും ഇവിടെ നിയന്ത്രിക്കുന്നു ഈ യന്ത്രം, മെഷീൻ. മറ്റൊന്ന് മാനുവൽ റെസസിറ്റേറ്റർ ബാഗ്സ്,
കൈകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന മർദ്ദത്തിൽ എയർ പമ്പ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന വെന്റിലേറ്റർ. ഇത് യന്ത്രസഹായമില്ലാതെ കൈകൊണ്ട് തന്നെ പ്രവർത്തിപ്പിക്കുകയും ഈ ബ്ലാഡർ സ്ക്യൂസ് ചെയ്യുക, അതനുസരിച്ച് എയർ പമ്പ് ചെയ്ത് കൊടുക്കുക ലങ്സിലേക്ക്, ശ്വാസകോശത്തിലേക്ക്. അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് ട്രക്യോസ്റ്റമി വെന്റിലേറ്റർ ആണ്. മൂക്കിലൂടെ വായിലൂടെ അല്ലാതെ തൊണ്ടയിലൊരു ദ്വാരമുണ്ടാക്കി അതിലൂടെ ട്യൂബ് കടത്തി നേരിട്ട് ശ്വാസനാളത്തിലെ ശ്വാസകോശത്തിലേക്ക് പ്രാണവായു കൊടുക്കുന്ന മെത്തേഡാണ് ട്രക്യോസ്റ്റമി വെന്റിലേറ്റർ. ഇനി വെന്റിലേറ്ററിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തത് ഗ്യാസ് മിക്സ്ചർ ആൻഡ് ഗ്യാസ് മീറ്ററിംഗ് അസംബ്ലി. ഇതിനെ മിശ്രണം നടത്തുകയും അതോടൊപ്പം ഇതിൻ്റെ മീറ്ററിംഗ് നടത്തുകയും ചെയ്യുന്ന അസംബ്ലിയാണ്. മറ്റൊന്ന് ഇതിന്റെ ഫ്ലോ നിയന്ത്രിക്കുന്ന വാൽവുകളാണ്. മൂന്നാമത്തത് ഇൻസ്പയറേറ്ററി യൂണിറ്റ്. നമുക്കറിയാം, ശ്വാസോച്ഛ്വാസം അകത്തേക്ക് വായു കൊടുക്കുക ഇൻസ്പയറേറ്ററി യൂണിറ്റ് ആണ്. ഇതിൽ ഈ എയർ ഫ്ലോ മീറ്റർ ചെയ്യുക, അതിൻ്റെ വാൽവ്, കൺട്രോൾ വാൽവ്സ്, ഇത്തരം ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഇൻസ്പയറേറ്ററി യൂണിറ്റ്. അടുത്തത് എക്സ്പയറേറ്ററി യൂണിറ്റ്. നമുക്ക് ഉള്ളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഉച്ഛ്വാസവായു പുറത്തേക്ക് തള്ളുക, അതിന് വേണ്ടുന്ന ഫ്ലോ വാൽവ്, അതിൻ്റെ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ചെയ്യാനുള്ള ബാരോമെട്രിക് പ്രഷർ സെൻസർ, അത്തരം ഘടകങ്ങൾ ഉൾപ്പെട്ട എക്സ്പയറേറ്ററി യൂണിറ്റ് ആണ്. അടുത്തത് പ്രഷർ മെഷർമെൻറ്റ് അസംബ്ലി. ഇത് ഒരു കൂട്ടം പ്രഷർ സെൻസേഴ്സ്, മർദ്ദം അളക്കുവാനുള്ള സെൻസേഴ്സ് വെച്ച് ഇൻസ്പയറേറ്ററി ഫ്ലോയും എക്സ്പയറേറ്ററി ഫ്ലോയ്ക്കും വേണ്ടിയിട്ടുള്ള പ്രഷർ മെഷർമെൻ്റ് ആണ് അവിടെ നടക്കുക. മറ്റൊന്ന് ഓക്സിജൻ സെൻസർ. ഓക്സിജന്റെ അളവ് ക്രമീകരിക്കുവാനും അളക്കുവാനും വേണ്ടിയിട്ടുള്ള ഓക്സിജൻ സെൻസർ. മറ്റൊന്ന് മെഡിക്കേഷൻ നെബുലൈസർ അസംബ്ലിയാണ്. നെബുലൈസർ മിക്സിംഗ് വാൽവിലേക്ക് സപ്ലൈ കൊടുക്കുകയും അത് നെബുലൈസർ ഗ്യാസ് മിക്സ്ചർ, നെബുലൈസർ ചേഞ്ച് ഓവർ വാൽവ് എന്നിവ വഴി ഗ്യാസ് അടുത്ത ഘട്ടത്തിലേക്ക് ഫീഡ് ചെയ്യുകയും ചെയ്യുന്നതിനുള്ള അസംബ്ലിയാണ്. ഇങ്ങനെ കിട്ടുന്ന മിശ്രണം നെബുലൈസർ ഔട്ട്ലെറ്റ് പോർട്ട് വഴി വെന്റിലേറ്ററിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയുമാണ് വെന്റിലേറ്ററിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങൾ. അപ്പോൾ ഈ പ്രസൻറ്റേഷൻ വഴി നമ്മൾ എന്താണ് വെന്റിലേറ്ററിൻ്റെ ധർമ്മം, അതോടൊപ്പം വെന്റിലേറ്റർ എങ്ങനെ ഏതൊക്കെ തരത്തിലുള്ളതുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ ഉപയോഗം, അതോടൊപ്പം ഏത് തരത്തിലുള്ള പേഷ്യൻറ്റിന്, രോഗിക്ക് എങ്ങനെയുള്ള വെന്റിലേറ്ററാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അത്തരം വ്യത്യസ്ത വിഷയങ്ങളെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കി. ഏറ്റവും ഒടുവിലായി വെന്റിലേറ്ററിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങൾ എന്താണ് എന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടി. ഇത്തരം ഉപകാരപ്രദമായ കൂടുതൽ വിഷയങ്ങളെ പറ്റിയിട്ട് ഇനിയും നമുക്ക് ആംഫാറ്റ്യൂബിൽ കാണാം. ഇന്നത്തെ വിഷയം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ പ്രതികരണങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ, ചോദ്യങ്ങൾ, അനുഭവങ്ങൾ കമന്റ് ബോക്സിൽ പങ്കിടുക. വളരെയധികം പ്രയോജനം ചെയ്യും. വീണ്ടും നല്ലൊരു ടോപ്പിക്കുമായി, നല്ലൊരു വിഷയവുമായി നമ്മൾ കണ്ടുമുട്ടും ആംഫാറ്റ്യൂബിൽ. നന്ദി, നമസ്കാരം.